പിടിയും ചിക്കൻ കറിയും ഉണ്ടാക്കുക. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പിടി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഒരു സവോള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തേങ്ങ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനിക്കുള്ളതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി എരിവുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ കൂടെ ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് വേണം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണിന് 2 സ്പൂൺ തൈരാണ് ഒഴിച്ചിട്ടുള്ളത്. ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുകൂടി നല്ലപോലെ കൈകൊണ്ട് ഇതുപോലെ തിരുമ്മിയിട്ട്, ചിക്കൻ കറിക്ക് നമ്മളെ പാത്രം ഇവിടെ ചൂടായി കിടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ പിടിക്കുള്ള വെള്ളം ഇവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വലിയ തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. ഇതൊന്ന് ശരിക്ക് വന്നതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്കൊരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സാക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇനി നമുക്ക് പിടി ഉണ്ടാക്കാൻ നോക്കുക. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി 1 ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പത്തിരിപ്പൊടി 1 ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതിയാണ് തേങ്ങൻ്റെ.
അതുപോലെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഉപ്പും തേങ്ങയും പൊടിയും ഉള്ളിയും ഒക്കെ മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് തിളച്ച വെള്ളം കൊണ്ട് ഇത് വാട്ടിയെടുക്കുക. അപ്പോൾ അതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ജീരകവെള്ളം തിളപ്പിച്ചത് ഒഴിക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് ശരിക്കും കുഴച്ചിട്ടെടുക്കണം. ഇതുപോലെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴക്കണ പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ പൊടി ശരിക്കും കുഴച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് തൊട്ടിട്ട് ചെറുതാക്കി ബോളുകളാക്കി എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് നടുകിൽ ചെറിയൊരു കുഴിയിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. നമുക്കിതുപോലെ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മളെ പിടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മൊത്തത്തിൽ ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി. ഓഫാക്കുക. ഇനി ചിക്കൻ കറിൻ്റെ തീ ഞാൻ ഓഫാക്കുകയാണ്. അടുത്തതായിട്ട് പിടി എങ്ങനെ വേവിക്കാൻ നോക്കാം. അപ്പോൾ ഈ ജീരക വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പകുതി പൊടി കേൾക്കുന്ന സമയത്ത് അതിൽ ചേർത്തു, പകുതി ഈ വെള്ളത്തിലും ചേർത്തു. ഇനി ഈ ഉണ്ടാക്കി വെച്ച പിടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണം. നമ്മളെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകി ശരിക്കും വന്നിട്ടുണ്ട്. ഒന്നും അടയാതെ ഇതുപോലെ ഇരിക്കണം. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ പിടിയും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നും ദോശ, പുട്ട്, ഇഡ്ഡലി ഇത് മാത്രമല്ല ഉണ്ടാക്കുക. അപ്പോൾ ഒരു ദിവസം ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് പിടിയും ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.